ഇന്ത്യ പാക് അതിർത്തി പങ്കിടുന്ന നാല് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ യോഗം ജയ്സാൽമറിൽ ആരംഭിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് യോഗം. അതേസമയം പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ വീണ്ടും പാക് ഷെല്ലാക്രമണമുണ്ടായി. വിവരങ്ങളുമായി മനുശങ്കരൻ ചേരുന്നു. മനു, ഈ യോഗത്തിൽ എന്താണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്? മറ്റു വിവരങ്ങൾ കൂടി. സ്വരാജ്, എന്തായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രത്യേകിച്ച് നിലവിൽ ഈ തീരമേഖല കൂടി കേന്ദ്രീകരിച്ച് ആക്രമണത്തിന് പദ്ധതിയിടുന്നുവെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയത്. ഈ പശ്ചാത്തലത്തിലാണ് നിലവിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ മറ്റും വിലയിരുത്തിയും നിലവിലെ ഈ ഗ്രാമീണരെ നിലവിൽ ആയിരക്കണക്കിന് ഗ്രാമീണരെ അതിർത്തി പ്രദേശത്തു നിന്ന് മറ്റും ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സ്ഥിതിഗതികൾ വിലയിരുത്തിയുള്ള യോഗം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ അതിർത്തി പങ്കിടുന്ന നാല് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി ജയ്സൽമീറിൽ നടക്കുന്നത്. ഇതിൽ പ്രത്യേകമായി എടുത്തു കാണേണ്ടത് പഞ്ചാബിൽ നിന്ന് 1000 ഗ്രാമങ്ങളിലെ ഗ്രാമീണരെ ഒഴിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ ഗുജറാത്ത് തീരത്ത് നിന്ന് ഇന്നലെ തന്നെ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ബോട്ട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനു മുമ്പായി പഞ്ചാബ് തീരത്ത് നിന്നും ഒരു ബോട്ട്, ഒഴിഞ്ഞ ബോട്ട് കണ്ടെത്തിയിരുന്നു. കൂടാതെ 10 ഭീകരർ ഗുജറാത്ത് അതിർത്തിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. ഈ സാഹചര്യങ്ങൾ എല്ലാം വിലയിരുത്തിയുള്ള യോഗമാണ് നടക്കുന്നത്. നിലവിലെ സ്ഥിതിഗതികൾ, ഒപ്പം സംസ്ഥാനത്തിനകത്ത് നടപ്പാക്കേണ്ട പോലീസുകാർക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾ അടക്കമുള്ളവ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിലവിൽ ഈ മുഖ്യമന്ത്രിമാർക്ക് നിർദ്ദേശം നൽകും. നിലവിലെ സംസ്ഥാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നാല് മുഖ്യമന്ത്രിമാരും കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് മുമ്പാകെ അവതരിപ്പിക്കും. അതേസമയം വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനങ്ങൾ തുടർക്കഥയാവുകയാണ്. നിലവിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വീണ്ടും പാക് സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഷെല്ലാക്രമണം ഉണ്ടായി. കഴിഞ്ഞ ഈ 5 ദിവസങ്ങൾക്കിടയിൽ 10 പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഷെല്ലാക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. നിലവിൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. അതിർത്തി പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ സൈനികരെ കേന്ദ്ര സർക്കാർ വിന്യസിച്ചിരുന്നു. കാശ്മീരിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വീണ്ടും പ്രകോപനമുണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ അതിർത്തി പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയുള്ള യോഗം കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് വിളിപ്പിച്ചിരിക്കുന്നത്. ശരി, മനുശങ്കരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.